ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫുഡ് ആൻഡ് ഫൈയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇപ്പോൾ ഉള്ളത് ടീം ട്രിഗോ ട്രാവലിസ്റ്റ് ഓർഗനൈസ് ചെയ്യുന്ന ഡിവൈൽഡ് വൈൽഡ് ക്യാമ്പിലാണ്. അപ്പോൾ ഈ ക്യാമ്പിൻ്റെ വിശേഷങ്ങളുള്ള പാർട്ട് 1 വീഡിയോ ഞാൻ ആൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും കാണണം. അപ്പോൾ പാർട്ട് 2 വീഡിയോയിൽ നമ്മൾ ക്യാമ്പിലെ മറ്റ് വിശേഷങ്ങൾ, നൈറ്റിലെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ സെക്കൻഡ് ഡേയിലെ ഒരു ആക്ടിവിറ്റിയൊക്കെയാണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ക്യാമ്പിലെ ഹാരപ്പൻ വില്ലേജാണ്. അപ്പോൾ ഇത് നമ്മൾ പാർട്ട് 1 വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ക്യാമ്പിൻ്റെ നൈറ്റ് വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഈവനിങ് റിവർ ചേസിങ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ ചെറിയ ക്യാമ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നല്ല കട്ടൻ ചായ കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടുള്ള ആവി പറക്കുന്ന കട്ടൻ ചായ പ്ലസ് അതിൻ്റെ കൂടെ ബിസ്ക്കറ്റും തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേരും കൂടെ വരാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പ്രോഗ്രാമുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇവിടെ മെല്ലെ ഇങ്ങനെ തണുപ്പ് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ക്ലൈമാറ്റാണ്. അപ്പോൾ ആ സമയത്ത് നമുക്കിത് കട്ടൻ ചായ അടിപൊളി ഫീലാണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി പ്രോഗ്രാമുകളൊക്കെ കാണാം. നമ്മുടെ ക്യാമ്പിൻ്റെ കാവൽക്കാരായിട്ടുള്ള പൂപ്പി അതുപോലെ തന്നെ ഇക്കറൊക്കെ ഈവനിങ് ഡ്യൂട്ടി കഴിഞ്ഞ് വിശ്രമത്തിലാണ്. നെക്സ്റ്റ് ഡേ ഇവർക്ക് പ്രോഗ്രാമും ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. കുറേ ആളുകൾ അപ്പുറത്ത് നിന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കാലിക്കറ്റ് ആൻഡ് ടീം നമ്മുടെ ഫസ്റ്റ് ക്യാമ്പ് ഫയറിൻ്റെ പിറ്റിനെ ചുറ്റിലും കസേരകളൊക്കെ ഇട്ടിരുന്ന് അവർ അന്താക്ഷരി കളിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ ചെറിയൊരു സ്റ്റാർട്ടപ്പ് ചെയ്തു. അതിനുശേഷം കുറേ പേര് അതിനകത്തേക്ക് ജോയിൻ ചെയ്തു. അപ്പോൾ നമ്മൾ നൈറ്റിൽ കുറച്ച് വീഡിയോസേ പിടിച്ചിട്ടുള്ളൂ, ലൈറ്റിൻ്റെ പ്രോബ്ലം ഉള്ളത് കൊണ്ട്. പാടാനറിയുന്നവർക്കൊക്കെ നല്ല ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അപ്പോൾ നമ്മുടെ ടീമിലും കുറേ ബ്ലെസ്ഡ് സിംഗേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരാൾ നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് പാട്ട് പാടി തന്നിട്ടുണ്ട്. അത് നമ്മുടെ അടുത്ത വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറക്കാതെ കാണുക. ഒരു കഥ പറയാം, ഈ പുല്ലാക്കുഴൽ കഥ പറയാം. റിസുവിൻ്റെ ചെറിയ പാട്ടും അതുപോലെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഹട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ബാക്കിയുള്ളവരും കുറച്ച് പേരൊക്കെ ടെൻറ്റിലൊക്കെ സൈഡായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നൈറ്റ് നമ്മുടെ ക്യാമ്പൊക്കെ ഏരിയ ഒന്ന് വിസിറ്റ് ചെയ്തു. അപ്പോൾ നല്ലൊരു ആംബിയൻസ് ആണ് ഈ നൈറ്റിൽ. നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ സ്വെറ്ററൊക്കെ ഇട്ട് ഒന്ന് പുറത്തിറങ്ങി ഇതുപോലെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ്. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്തത് മറ്റൊരു ഏരിയയിൽ. അപ്പോൾ അവിടെ കുറേ പേര് കൂടി നല്ല തീ കായുന്നുണ്ടായിരുന്നു. പാട്ടുകളൊക്കെ പാടി വട്ടത്തിൽ ചെയറൊക്കെ ഇട്ടിരുന്ന് പിന്നെ നല്ല കട്ടൻ ചായയും കൂടെ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ ഇങ്ങനെ നല്ല തണുപ്പുള്ളൊരു രാത്രിയിൽ തീ കാഞ്ഞിരുന്ന് പാട്ടൊക്കെ പാടി ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചിരിക്കാൻ ഒരു പ്രത്യേക ഫീലാണ്. അത് എക്സ്പീരിയൻസ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇത് നമുക്ക് ഇവിടുന്ന് പോരാൻ തോന്നുന്നില്ലായിരുന്നു. പക്ഷേ നെക്സ്റ്റ് ഡേ മോർണിംഗ് 5:30ക്ക് സൺറൈസ് ട്രക്കിംഗ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കുറച്ച് സമയം ഉറങ്ങാൻ വേണ്ടിയിട്ട് പോയി. ഇത് നമ്മുടെ ക്യാമ്പിങ്ങിൻ്റെ സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ മോർണിംഗ് ഒരു 5:30 മണിയായിട്ടുണ്ട്. നല്ല തണുപ്പാണ്. ഒത്തിരി പേര് എണീറ്റിട്ടുണ്ട്. അപ്പോൾ മോർണിംഗ് പരിപാടി എണീറ്റിട്ട് സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു ക്യാമ്പ് ഫയറിൻ്റെ അടുത്ത് കുറച്ച് തീ കാഞ്ഞതുകൊണ്ട് കുറച്ചും കൂടെ ഒന്ന് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇല്ല, കുറച്ച് പേര് എണീറ്റ ആളുകളൊക്കെ വെച്ചിട്ട് നമ്മൾ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ കൂടുതൽ പേരും സൺസെറ്റ് കണ്ടിട്ടുണ്ടോ ബീച്ചിലൊക്കെ പോകുമ്പോൾ? അപ്പോൾ സൺറൈസ് എന്ന് പറയുന്ന ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. മുമ്പ് നമ്മൾ കുറുമ്പാലക്കോട്ട് പോയ സമയത്തൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാമിലിയോടൊത്ത് നമ്മൾ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും നല്ല ത്രില്ലിലാണ്. നമ്മുടെ ഈ സൺറൈസ് കാണാൻ പോകുന്ന ഇതിൻ്റെ ടീം കോർഡിനേറ്റർ എന്ന് പറയുന്നത് അബുവാണ്, നമ്മുടെ ഡിവൈൽഡിൻ്റെ. അപ്പോൾ അബുവിനോട് ചോദിക്കാം, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ഈ പോകുന്ന സ്ഥലത്തിൻ്റെ പേരെന്താണ്? നമ്മളിപ്പം പോകുന്ന സ്ഥലത്തിൻ്റെ പേര് കാശ്മീർ ഹിൽസ് ആണ്. കാശ്മീർ ഹിൽസ്. അപ്പോൾ നമ്മളെ ക്യാമ്പിൽ നിന്ന് ഏകദേശം എത്ര? ഒരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ. 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ. ഓക്കെ. ഇപ്പോൾ ഏകദേശം എത്ര പേര് സെറ്റ് ആയിട്ടുണ്ടാവും? ഏകദേശം ഇതിനകത്ത് പകുതി വരെ ഇപ്പോൾ സെറ്റ് ആയിട്ടുള്ളൂ. ഓക്കെ. ബാക്കി വേറെ പേര് ഉറങ്ങാൻ ലേറ്റായി പോയിരുന്നു. ഓക്കെ. അപ്പോൾ ബാക്കി കാഴ്ചകളിലേക്ക് പോകാം.
വളരെ ലേറ്റായിട്ടാണ് തലേ ദിവസം ഒട്ടുമിക്ക ആളുകളും കിടന്നത്, അല്ലെങ്കിൽ ഉറങ്ങിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ രാവിലെ സൺറൈസ് ട്രെക്കിങ്ങിന് പോകണം എന്നുള്ള സ്പിരിറ്റ് ഉൾക്കൊണ്ട് തന്നെ പല ആളുകളും രാവിലെ തന്നെ എണീറ്റു. നല്ല തണുപ്പാണ്, പക്ഷെ അതൊന്നും വകവെക്കാതെ തന്നെയാണ് എല്ലാവരും മുന്നോട്ട് വന്നത്. പിന്നെ നമ്മൾ ഈ പോകുന്ന വഴികൾ ക്യാമ്പിൻ്റെ ഭാഗത്തൊക്കെ ലൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ശരിക്കും കാണാം. പക്ഷേ മറ്റ് സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇരുട്ടായതുകൊണ്ട് തന്നെ കാണാൻ പ്രയാസമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൊബൈൽ ടോർച്ചൊക്കെ യൂസ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോയത്. ക്യാമറയിൽ തന്നെ ഒട്ടും കാണുന്നില്ല, പക്ഷേ നേരിട്ട് കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് വഴികൾ. കുറച്ച് കുന്നൊക്കെ കയറിയിട്ടാണ് നമുക്ക് പോകാനുള്ളത്. അതിനുശേഷം പിന്നെ നല്ല പൊക്കമുള്ള പുല്ലുകളാണ്. പുല്ലെന്ന് പറയുമ്പോൾ ഒരു 6 അടി പൊക്കമൊക്കെയുള്ള പുല്ലാണ്. അതിൻ്റെ ഉള്ളിലൂടെയുള്ള വഴികളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാനുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു കുന്നിൻ്റെ മുകളിലാണ് എത്തിച്ചേരുന്നത്. ഇവിടെ മൊബൈലിന് നല്ല സിഗ്നലുണ്ട്. അപ്പോൾ നമുക്ക് ക്യാമ്പിൽ ശരിക്ക് പറയുകയാണെങ്കിൽ നെറ്റില്ല, സിഗ്നലില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വൈഫൈയും വാട്സപ്പും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമൊക്കെ ഓപ്പൺ ആയതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ നമുക്ക് സൺറൈസ് എന്ന് പറയുന്നത് ഏകദേശം 6:50 നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏകദേശം നമുക്ക് വെളിച്ചം വെച്ച് വരുന്നതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലൊക്കെ കാണാം. നല്ല ഭംഗിയുള്ള പ്രദേശമാണ്, കണ്ടാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ ഏകദേശം നമുക്ക് ഈ ഒരു ഭാഗത്താണ് നമുക്ക് സൺറൈസ് പ്രതീക്ഷിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഏറെ ക്ഷമയോടെ കാത്തിരിക്കേണ്ട ഒന്നാണ് സൺറൈസ് കാണുക എന്നുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും കിഴക്ക് ഭാഗത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞുവാവയുണ്ട്. എൻ്റെ ക്യാമറ കണ്ടപ്പോൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരനെ നമ്മളൊന്ന് ക്യാമറയിൽ പകർത്തി. അപ്പോൾ ഇവിടെ സൺറൈസ് കാണാനുള്ളൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ഇന്ന് നമുക്ക് നല്ല മേഘങ്ങളുണ്ട്, അതുപോലെ തന്നെ ഈ പൊങ്ങി നിൽക്കുന്ന ഈ പുല്ലുകളുണ്ട്. അപ്പോൾ അതിനെ ഓവർകം ചെയ്തുകൊണ്ട് വേണം നമുക്ക് സൺറൈസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റിങ്. അപ്പോൾ കൃത്യം 6:50 സൺറൈസ് എങ്കിൽ നമുക്ക് കാണാൻ കുറച്ച് ലേറ്റാവും. കാരണം കുറച്ച് മേഘങ്ങൾ നമുക്ക് വെല്ലുവിളിയായിട്ട് നിൽക്കുന്നുണ്ട്. സൂര്യോദയത്തിന് മുമ്പ് കാണുന്ന ആ ചുവപ്പ് നിറം ഏകദേശം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഈ കാണുന്ന ഈ ഭാഗത്താണ് നമുക്ക് സൺറൈസ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെയാണ് കൂടുതൽ ആ ചുവപ്പ് നിറം വെളിവായി കാണുന്നത്. അപ്പോൾ ക്യാമറയിൽ എത്രത്തോളം ക്ലിയർ അല്ല, പക്ഷേ നേരിട്ട് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഇത് ചെറുതായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ മേഘമാണ് നമുക്ക് മറയായിട്ട് നിന്നത്. ചെറിയ രീതിയിൽ താഴെ ഭാഗത്ത് നമുക്ക് പൊങ്ങി വരുന്നതായിട്ട് കാണാൻ പറ്റും. വീഡിയോയിൽ കാണുന്നതിലും കൂടുതൽ ക്ലിയറായിട്ട് നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ക്യാമറ പവർ അത്ര തന്നെ ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ നമുക്ക് ഉദയം കാണാം. പക്ഷേ ഇതിലും കുറച്ചും കൂടെ ക്ലിയറായിട്ടാണ് കുറുമ്പാലക്കോട്ട ഭാഗത്തൊക്കെ നമുക്ക് സൺറൈസ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ആളിത് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ക്ലിയറായിട്ട് ഇപ്പോൾ കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ നമുക്ക് ക്യാമറയുടെ ബ്രൈറ്റ്നസ് ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഉദിച്ച് നിൽക്കുന്ന സൂര്യനെ ഇനി നമുക്ക് കാണാം. അങ്ങനെ സൂര്യൻ കംപ്ലീറ്റ് ഉദിച്ച് പൊങ്ങിയതിന് ശേഷം നമ്മൾ ഇവിടുത്തെ ഈ കുന്നുകളുടെയും അതുപോലെ തന്നെ ഈ പുല്ലിൻ്റെയൊക്കെ ഒരു മനോഹര ദൃശ്യം നമുക്ക് കാണാൻ സാധിച്ചത്. നല്ല ഭംഗിയുള്ള പ്രദേശമാണ് ഈ കുന്നിന് മുകളിൽ എന്ന് പറയുന്നത്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. അതിനുശേഷം നമ്മൾ പതുക്കെ താഴോട്ടിറങ്ങി ആ പുല്ലുകൾക്കിടയിലൂടെ ആയിരുന്നു. അപ്പോൾ ഈ മഞ്ഞിങ്ങനെ നനഞ്ഞു നിൽക്കുന്ന പുല്ലുകൾക്കിടയിലൂടെയുള്ള ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. നമുക്ക് അഥവാ സ്ലിപ്പായി കഴിഞ്ഞാൽ നമുക്ക് ഈ പുല്ലിൽ ഹോൾഡ് ചെയ്ത് നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റും. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് ഇറക്കാണ് താഴോട്ട്. എങ്ങനെ അപ്പോൾ നമ്മൾ ഈ പുല്ലിൻ്റെ ഉള്ളിലൂടെയാണ് ഇറങ്ങിപ്പോകുന്നത്. മടങ്ങി വരുമ്പോൾ നമ്മൾ കുറേ കാട്ടുചെടികളും പൂക്കളൊക്കെ കണ്ടു. അപ്പോൾ അതിൽപ്പെട്ട ഒന്നാണ് ഈ പിക്ചർ പ്ലാന്റ്. അപ്പോൾ ഇതൊരു കർണിവോറസ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫ് മോഡിഫിക്കേഷനാണ് ഈ പൂ പോലെ കാണുന്നത്. അപ്പോൾ ഇതിനകത്തൊരു പിറ്റ്ഫാൾ ട്രാപ്പ് ഉണ്ട്. അപ്പോൾ ഇതിന് ചെറിയ പ്രാണികളൊക്കെ ഇതിനുള്ളിലേക്ക് പോകും. തിരിച്ച് മടങ്ങി വരാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ട്രാപ്പാണ്. അപ്പോൾ ഇതിനുള്ളിൽ ദഹനരസം ഉണ്ട്. ആ ദഹനരസം ഉപയോഗിച്ചിട്ടാണ് ഈ പ്രാണികളെ ഇത് ആഹാരമാക്കുന്നത്. ഇത് ഒരു ആംഫുള്ളായിട്ടുള്ള പ്ലാന്റ് അല്ല, നമുക്ക് വീട്ടിലൊക്കെ വളർത്താൻ പറ്റിയിട്ടുള്ള പ്ലാന്റാണ്. ഇതുപോലത്തെ പലതരത്തിലുള്ള പിക്ചർ പ്ലാന്റുകളുണ്ട്.
വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം തൊട്ടടുത്ത ബെല്ലൈക്കണിൽ ഓൾ എന്ന് കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ട്രിഗോ ട്രാവലിസ്റ്റ ടീമിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് അവരെ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ സൺറൈസൊക്കെ കണ്ട് കഴിഞ്ഞ് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് 2 ഗിഫ്റ്റ് അൺബോക്സിംഗ് ഉണ്ട്. അപ്പോൾ ഇത് റിസുവിന് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റാണ് അല്ലേ. അപ്പോൾ ഇന്നലെ ഇവിടെ നൈറ്റ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഇരുട്ടാണ്, പിന്നെ ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ള അതായതുകൊണ്ട് കളർ ലൈറ്റ്സൊക്കെ ഇട്ടതായി നമുക്ക് ക്യാമറയിലൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല ശരിക്കും. അതുകൊണ്ട് ഇന്നലെ റിസു ഒരു പാട്ട് പാടിയിരുന്നു, അതേപോലെ തന്നെ ഒരു ഡാൻസും ചെയ്തിരുന്നു. അപ്പോൾ അതിന് ഇവരുടെ കോർഡിനേഷൻ ടീം മെമ്പർ നസീം കൊടുത്തിട്ടുള്ള ഗിഫ്റ്റുകളാണ് റിസുവിൻ്റെ കയ്യിലുള്ളത്. ഇത് എന്തിനൊക്കെ കിട്ടിയത് പറ റിസു? സോങ്ങിന്. അപ്പോൾ ഇത് സോങ്ങിന് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റാണ്. അപ്പോൾ ഇന്നലെ തന്നെ ഞങ്ങൾ ജസ്റ്റ് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് കിട്ടിയിട്ടുള്ളത് ഡാൻസിന് കിട്ടിയിട്ടില്ല. അപ്പോൾ ആദ്യം നമുക്ക് സോങ്ങിന് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇതാണ് സാധനം. ഇത് അടിപൊളി ഹെഡ്സെറ്റാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഒരു അടിപൊളി ഹെഡ്സെറ്റാണ് ഇത്. ഡാൻസിനല്ലേ, സോങ്ങിന് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിനകത്ത് പെന്ന്, ഒരു അടിപൊളി പെന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നല്ല രസമുണ്ടല്ലേ, ഒരു അടിപൊളി പെന്നുണ്ട്. ഇന്നലെ മടിയായിരുന്നു പാടാനൊക്കെ, പിന്നെ നമ്മളിങ്ങനെ തള്ളി വിട്ടതാണ്. പക്ഷേ ആൾക്ക് പാട്ടൊക്കെ പാടിക്കഴിഞ്ഞപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഗിഫ്റ്റ് കിട്ടി, അടിപൊളിയായി. പിന്നെ അതുപോലെ തന്നെ ഡാൻസിന് ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇഷ്ടപ്പെട്ടില്ലേ? എക്സ്പെക്റ്റ് ചെയ്തിട്ടൊന്നുമില്ലല്ലോ ഗിഫ്റ്റ് കിട്ടുന്നത്. അത് സ്വന്തമായിട്ട് യൂട്യൂബ് നോക്കി പഠിച്ചെടുത്തതാണ് പാട്ടൊക്കെ അല്ലേ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി പുതിയ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും വരാം. ഫുഡ് ആൻഡ് ഫൈവ്.